കണ്ണൂർ തലശ്ശേരിയിൽ ജലസംഭരണിയിൽ വീണ് യുവാവ് മരിച്ചു. പാനൂർ പാറാട് സ്വദേശി സജിൻ കുമാറാണ് മരിച്ചത്. തലശ്ശേരി സ്റ്റേഡിയത്തിൽ സ്പോർട്സ് കാർണിവലിൻ്റെ ലൈറ്റിംഗ് ജോലിക്ക് വന്നതായിരുന്നു ഇദ്ദേഹം. മൂടിയില്ലാത്ത ജലസംഭരണിയിൽ വീണാണ് അപകടം ഉണ്ടായത്. കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ മറ്റു വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സജോ, ഗുഡ് മോർണിംഗ്. പറയൂ വിവരങ്ങൾ. ഗുഡ് മോർണിംഗ്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ ദാരുണമായ അപകടം തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തോട് ചേർന്ന കെട്ടിടത്തിൽ ഉണ്ടായത്. സ്റ്റേഡിയത്തിൻ്റെ തന്നെ കെട്ടിടമാണ്. അവിടെ ഈ കാർണിവൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ജോലികൾക്കായി എത്തിയ പാനൂർ പാറാട് സ്വദേശി സജിൻ കുമാറാണ് മരിച്ചത്. അദ്ദേഹം ഈ ലൈറ്റിങ്ങിൻ്റെയും മറ്റും ഫോട്ടോ എടുക്കുന്നതിനോ മറ്റോ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. അവിടെ ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ജലസംഭരണിയുണ്ട്. അത് സാധാരണഗതിയിൽ മൂടി വെക്കുന്നതാണ്. ചെറിയൊരു മാൻ ഹോൾ രൂപത്തിലുള്ള ഒരു ചെറിയ താഴേക്ക് ഒരു ഹോളുണ്ട്. ആ ഹോളിലേക്ക് വീണു പോവുകയായിരുന്നു. അതിന് മൂടി ഉണ്ടായിരുന്നില്ല. അതുവഴി പുലർച്ചെ 2 മണിയാണ്. ആ കെട്ടിടത്തിൻ്റെ ആ ഭാഗത്ത് കാര്യമായി വെളിച്ചം ഉണ്ടായിരുന്നില്ല. അതുവഴി നടന്നാണ് സജിൻ കുമാർ പുലർച്ചെ 2 മണിയോടുകൂടി ഇതിന് മുകളിലേക്ക് എത്തിയത്. പിന്നീട് ആ ഹോൾ വഴി ആ ജലസംഭരണിയിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ മാത്രമാണ് ഇദ്ദേഹത്തെ കാണാതെ അന്വേഷിച്ച് എത്തിയപ്പോൾ മാത്രമാണ് ഈ സംഭവം മറ്റ് ആളുകളുടെ ഇദ്ദേഹത്തിനൊപ്പം ജോലിക്കെത്തിയ മറ്റാളുകൾ ഉണ്ടായിരുന്നു. അവർ തന്നെ അന്വേഷിച്ച് തിരഞ്ഞെത്തിയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത് കാണുന്നത്. ആ ഘട്ടത്തിൽ സ്വയം രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല. കുറച്ച് ആഴമുണ്ട്. അത് ഒരു ഹോളാണ്. അതുവഴി ജലസംഭരണിയിലേക്ക് വീണ് കിടന്നു. അങ്ങനെ മുങ്ങി മരണം എന്താണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. അവിടെ ഈ സുരക്ഷയില്ലാതെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആരും എത്തില്ല എന്ന് ധരിച്ചാവണം. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ പോലും അതൊരു സുരക്ഷയുടെ ഭാഗമായി അത് എപ്പോഴും അടച്ചു വെക്കേണ്ടതാണ്. പക്ഷേ അത് തുറന്നു കിടക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി പരിശോധിക്കും എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഓക്കെ, സജോ ദേവസ്യ. 24 അഞ്ചിന്റെ വജ്രത്തിളക്കം.